ഹായ്, ഞാൻ പോളിടെക്നിക് കളമശ്ശേരിയിലെ റെഫ്യൂജി ക്യാമ്പിലാണ്. അപ്പോ ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് എല്ലാവരും പുറത്തിറങ്ങിക്കാണ്. ഞങ്ങളിവിടെ ഇറങ്ങുവാണ്. കാരണം വേണമെന്നില്ല, പാർട്ടി എല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോ പാർട്ടിയുടെ ആൾക്കാർ കാണുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഇരുളാണ് സ്റ്റോറിൽ ഇപ്പൊ ഇരിക്കുന്ന ആ ഒരു 3 പേരെ കണ്ടോ, അവരാണ് പാർട്ടി എന്ന് പറഞ്ഞ അവിടെ ഇരിക്കുന്നത്. എനിക്ക് അറിയില്ല എന്താ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നതൊക്കെ പെർഫെക്റ്റ് ആണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എക്സസ് വന്ന, അതായത് സർപ്ലസ് ആയിട്ട് ഇവിടെയുള്ള സാധനങ്ങള് പുറത്ത് വേറെ റെഫ്യൂജി ക്യാമ്പിൽ അവര് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അവർക്ക് അവിടെ ഷോർട്ടേജ് ആണ്, ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്. അത് ഞങ്ങൾ എതിർത്തു. ഞങ്ങൾ ഗേൾസ് ഇത്രയും പ്രതികരിക്കുന്നത് വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് വന്ന അവര് വൈകുന്നേരം ആവാൻ വേണ്ടി കാത്തിരുന്നത്. പക്ഷെ എനിക്ക് അറിയില്ല, ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല ചെയ്യാൻ പോകുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങൾ നല്ല സംസാരിച്ചു. ഒരു ചേട്ടൻ ഞങ്ങൾ എല്ലാവരും ഇറങ്ങാതെ ഞങ്ങൾ വോളണ്ടിയേഴ്സ് എല്ലാവരും പോകണമെന്ന് വിചാരിച്ചിരുന്നു. ഞങ്ങൾ പോവാൻ ഒരു ചേട്ടൻ ഈ റെഫ്യൂജി ക്യാമ്പിലെ പേര് എനിക്ക് അറിയില്ല. ആ ചേട്ടൻ വന്ന് കരഞ്ഞു പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോവരുത്, ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്, നിങ്ങൾ എവിടെന്നോ വന്ന നിങ്ങളാണ്. അങ്ങനെ ഒത്തിരി ആ ചേട്ടൻ ഭയങ്കരമായിട്ട് പറഞ്ഞ ആ ഒരു ഇമോഷണൽ ഇതിലിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാർ വന്ന് ഷൗട്ട് ചെയ്യുന്നത്. എത്ര പേർക്കാ ഇപ്പൊ വരാപ്പുഴയിലൊക്കെ എത്ര പേരാ കുടുങ്ങി കിടക്കുന്നത്. ഇവർക്ക് എനിക്കറിയില്ല, ഇവിടെ ഒരാഴ്ചത്തേക്ക് ഇവർക്കുള്ള ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഓൾറെഡി ഞങ്ങൾ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, വിത്ത് എല്ലാ കൗണ്ടും ഒക്കെ വെച്ചിട്ട്. എന്നിട്ടും ഇവിടെ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. സർപ്ലസ് വന്ന സാധനങ്ങളൊക്കെ ഇവര് എന്താ ചെയ്യാൻ പോണെന്ന് അറിയില്ല. അതും പുതിയ സാധനങ്ങൾ വാങ്ങിച്ചിട്ട്. അതാണ് ഞങ്ങൾക്ക് വിഷമം. കാരണം ഇവിടെ എന്താ ചെയ്യാൻ പോണെന്ന് അറിയില്ല. നമുക്കറിയാലോ എല്ലായിടത്തും അഴിമതിയും കള്ള ഇതും ആണെന്ന്. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഇവിടെ ആരൊക്കെയുള്ളത് ഞങ്ങൾക്ക് അറിയില്ല, പേരൊന്നും അറിയില്ല. നമ്മളൊരു കോസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത റെഫ്യൂജി ക്യാമ്പിൽ എന്തായാലും ഹെൽപ്പ് വേണം. കാരണം കുസാറ്റിലൊക്കെ 1300 കൂടുതൽ പേരാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും വേറെ റെഫ്യൂജി ക്യാമ്പിലേക്ക് എന്തായാലും അവർക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. എന്നിട്ട് ഇവരെന്തായി കിടന്ന് കാണിക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ പാർട്ടി പ്രവർത്തകർ എന്ന് പറഞ്ഞ ഒരു 10-15 പേര് കുറച്ചൊരു 6 മണിയാകുമ്പോൾ കയറി വന്നിരുന്നു. ഇപ്പൊ അതിനകത്ത് 4 പേരുണ്ടെങ്കിലുണ്ട്. എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഇതിപ്പോ കളമശ്ശേരി പോളിടെക്നിക്കിന്റെ അവസ്ഥയാണ്. ഈ പോളിടെക്നിക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് തൊട്ട് ബാക്കില് ITIന്റെ കുറച്ച് അവിടെ ഒരു ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് തന്നെ വുമൻസ് പോളിടെക്നിക് കളമശ്ശേരിയിലും ഇവിടെ നിന്ന് ഒരു 200 പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 ക്യാമ്പും അല്ലെങ്കിൽ 4 ക്യാമ്പ്, അപ്പുറത്തൊരു ക്യാമ്പുണ്ട്. എനിക്കറിയില്ല എന്താ ഇവിടെ ഇവർ ചെയ്യാൻ പോകുന്നതെന്ന്. നിങ്ങൾ ആരെങ്കിലും നോക്കണം. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ, ഇവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും ഇറങ്ങാണ്. ഞങ്ങൾ വോളണ്ടിയേഴ്സ് എല്ലാവരും പുറത്തിറങ്ങിക്കാണ്. ഞങ്ങൾ